Rushaas Recipes in the YouTube family like Ellavarkum Swagatham. Up in the Mandirikana video on the Paranade, a special item, normal black forest in the Korchon the difference verithita, customer no different taste with the Manditana, your recipe the Tilad. Up a normal black forest in the Korchorchi Matangalum carrying like a verithita, number of customers in him, different idler style, different idler taste, and Gurukan Samete, our kin the island weedum order Chiadrika Patilla. A padding medial or technicum, pinna, Avrida Manas, Avrida Vairum. Satisfied Aka Mandy to Mudiana, number or different title taste to under another. Up then the Kiana the Kana, up even a problem on the Tandarno, Adin the Ananam, Enginana, Yan, Korsum, good videos in the Angotetan Summit the Parnera. Adin a difference in the Ananam. Your spongy one little problem in the Ananam, Okanya Parnera, problem, your sponge in the carrying a locker Parnera. Up Adin Mumba Yanuda, you see the leather, 3 tablespoons. Cocoa powder, cocoa powder, or a couple and narcitilla, other full light of filla on the reedil, my dinger, the dead, I chimat you. Above windum, wear a bowled car, a dry itla bowled car, adilak nal mutta, or a teaspoon of vanilla essence, kal teaspoon of upun cherth, pinamukal cup, podica, the pandasari, good a cherth on the melted car. Our sugar melt avan the vere, low speed than a beat car. Korean instalaka comments in the cake in a mughal bag. Ottuno, corch cake, height till Virino, pinna the baking time, carin, corch carin samete, our sponge, tar in the pogono, adipagam, hard agono, a pithena corch detail any paria, but la three and detail at explain jaded and pala videos in jaded, ada cake mistakes, padaninja tips, enoka paranitory video detende, a par end video kandanoka, end the island Ningalaka nor Shadamana of the successful lam, our video kandanya, Ningal cake flop avana, pala prashangal, Ningalkila. Upon another batter beat the initiation, other lake, 2 tablespoons of sunflower oil, cherto, in the just low speed on the beat the duca, in the last beating in the third number pinch in the onyx spatula, along with other beginners anagile, illan the polar beetry use in some of the low speed beetry use dry ingredients, pali, room temperature, itala, pala the nidka, kal cup of palana, use in the day. Upon the ingredients and carrying. Okay, Yani, they Korsumuda Angotatan Samit, the character at Parnera, pin a screen, they would a carniki jia. Upon the milk, doubt and guiding like Indanga, the Kun, Shirakid Karimbetu. Upon Yani, you see the leather, square moldana, Adam 10 inch in the square moldana, you see the leather. Up Ivadiana, Adin the problems and dana, the difference in dana, and Parnera. Karanam, Namalivadipum, baking powder, or a teaspoon, baking soda, cal teaspoon, cheer the tint. Pashanamal Nair this. Say the sponge, baking soda, baking powder, only use the tilla, but she another bit to boy the anna, angle polum, mashalla, namada cake, nala height till then, nala spongy at the then, namaki tilt in the caran, and then the chali, namlotum, well, lather, dry at la bowl at two, adina beating a correct at chedu. Our beating vanatla, our perfection contana, namada sponge, flop, avada, namaki tilt. Up at the end of the cake and dak and samet, and a pudia winter, aditilla, ailvasi, vidana, vanitin dino, up our weed. Kana Vana Samet, Kundu and the Tindarana, chocolates ana, ala sorry, ice creams ana, the mango barum, chocolate baro ana, condanitilla. Apuru boxily, Idiva than a vegetana, oro, barson, leather, ere left side leather, mango bar, Idiva than no, pinna perthala, chocolate bar, Idiva than no. A pavid poi, Avadakur, some sarichi, a food taka kodu, carrying like a some sarichi, carrying a very poi, shishana, pin a weed in any box sucker, pulichi, adinulilla chocolate sucker, carrying like. കേടുത്തെ ഈ ഐസ്ക്രീം ഒന്നെടുത്ത് കഴിച്ചതിന് ശേഷമാണ് ബാക്കി നമ്മൾ ബീറ്റിംഗും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കാരണം നമുക്ക് ഒന്ന് റിലാക്സ് ആവാൻ വേണ്ടിയിട്ട് കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് അതിനിടയിൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കഴിച്ച് ഒരു രസമല്ലേ നമുക്ക് എപ്പോഴും കേക്ക് മറ്റുള്ള വീഡിയോസ് അങ്ങനെ കാര്യങ്ങൾ പോരാലോ നമുക്ക് ഹാപ്പി ആയിട്ടുള്ള മൊമെന്റ്സ് ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും നല്ല ഹാപ്പി ആയിട്ട് നല്ല എൻജോയ് ചെയ്തിട്ട് തന്നെ നമ്മൾ കേക്കും കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക അതിനിടയിൽ കോൺസെൻട്രേഷൻ പോയിട്ട് കേക്ക് ഫ്ലോപ്പ് ആവരുത് അപ്പോൾ നമ്മളത് ബേക്കിങ്ങിന് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു നല്ല കറക്റ്റ് ആയിട്ട് ബേക്ക് ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു ദേ നമ്മൾ ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ഒന്നും ചേർത്തിട്ടില്ല എന്നിട്ട് പോലും നല്ല സോഫ്റ്റ് ആയിട്ട് അത്യാവശ്യം നല്ല ഹൈറ്റിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കാരണം നമ്മൾ അത് 10 ഇഞ്ചിന്റെ ടിന്നിലാണ് അതും 1 കെജി ആണ് ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത് അപ്പോൾ ആ ഒരു സ്പഞ്ച് റെഡി ആയിട്ട് ആ ഒരു ടിന്ന് തന്നെ ക്ലീൻ ചെയ്തിട്ട് സെയിം ബട്ടർ പേപ്പർ തന്നെ വിരിച്ചിട്ടാണ് രണ്ടാമത്തെ ബാറ്റർ തയ്യാറാക്കിയിട്ട് നമ്മൾ അതേ ടിന്നിലേക്ക് ഒഴിച്ചിട്ടുള്ളത് അപ്പോൾ ഇത് സെക്കൻഡ് ബേക്കിംഗ് ചെയ്തെടുത്തിട്ടുള്ള ടിന്നാണ് അപ്പോൾ 2 1 കെജി 1 കെജി അങ്ങനെ 2 1
1 kg ആയിട്ട് 2 kg ബാറ്റർ ആണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത് അപ്പോൾ രണ്ട് കേക്കും രണ്ട് ലെയർ ആയിട്ട് കട്ട് ചെയ്ത് എടുക്കാൻ പറ്റും അങ്ങനെ ടോട്ടലി 4 layers നമുക്ക് കട്ട് ചെയ്തിട്ട് ഐസിംഗ് ചെയ്യാൻ പറ്റും അപ്പോൾ നമ്മൾ ഇവിടെ 2 cups 2 1/2 cups അടുപ്പിച്ചിട്ട് നമ്മൾ ക്രീം ബീറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട് അപ്പോൾ ആ ക്രീം ബീറ്റ് ചെയ്തു പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്നത് ഷുഗർ സിറപ്പിൽ കുറച്ചും കൂടി ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് മിൽക്ക് മെയ്ഡ് ചേർത്തിട്ടുണ്ട് അപ്പോൾ ആ ഒരു മിൽക്ക് മെയ്ഡ് ഉണ്ടാകുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റ് ആണ് എന്നിട്ട് നന്നായിട്ട് നമ്മൾ സ്പഞ്ച് ഒന്ന് വെറ്റ് ചെയ്ത് കൊടുക്കുക വെറ്റ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കുക സ്പഞ്ചിൽ അത്യാവശ്യം വെറ്റ്നെസ് ഇല്ല എന്നുണ്ടെങ്കിൽ കേക്കിന് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ടേസ്റ്റ് കിട്ടൂല അപ്പോൾ ആ ഒരു സ്പഞ്ച് കടിക്കുന്ന സമയത്ത് കുറച്ച് ഹാർഡായി തോന്നും നമ്മൾ കറക്റ്റായിട്ട് വെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അപ്പോൾ നന്നായിട്ട് വെറ്റ് ചെയ്തതിന് ശേഷം ക്രീം സ്പ്രെഡ് ചെയ്യുക പിന്നെ അതിൻ്റെ മുകളിലോട്ടായിട്ട് ഡാർക്ക് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതും വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതും പിന്നെ ചെറീസും ഒക്കെ നമ്മൾ കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട് നോർമലി നമ്മൾ ഡാർക്ക് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തിട്ടും ചെറീസും മാത്രമേ ചേർക്കാറുള്ളൂ ഞാനിവിടെ വൈറ്റ് ചോക്ലേറ്റും ഡാർക്ക് ചോക്ലേറ്റും ചെറീസും ഗ്രേറ്റ് ചെയ്ത് ചേർത്തു പിന്നെ സിറപ്പിൽ കുറച്ച് മിൽക്ക് മെയ്ഡ് ചേർത്തു ക്രീമിലും കൂടെ കുറച്ച് ഞാൻ മിൽക്ക് മെയ്ഡ് ചേർത്തിട്ടുണ്ടായിരുന്നു അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു അപ്പോൾ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും ഇല്ലാന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്ത് കളയാം പിന്നെ അത് മാത്രമല്ല നമ്മൾ എന്തായാലും കുറച്ചൊക്കെ നോർമലി ബ്ലാക്ക് ഫോറസ്റ്റോ അല്ലെങ്കിൽ വൈറ്റ് ഫോറസ്റ്റോ അതിൽ നിന്നും ഡിഫറെൻ്റ് ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക അപ്പോൾ ആ ചെയ്യുന്ന സമയത്ത് എക്സ്ട്രാ ഒരു ടേസ്റ്റ് കിട്ടും കാരണം ഈ വൈറ്റ് ചോക്ലേറ്റ് ആ ഒരു സ്പഞ്ചിൽ കടിക്കുന്ന സമയത്ത് നല്ലൊരു എക്സ്ട്രാ ടേസ്റ്റും ഫ്ലേവറും ആണ് നമ്മൾ നോർമലി വിചാരിക്കുന്ന പോലെയല്ല ഡാർക്ക് മാത്രമാകുന്ന സമയത്ത് ചെറിയൊരു കൈപ്പരസം വരാൻ ചാൻസ് ഉണ്ട് അപ്പം നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ചോക്ലേറ്റ്സ് തന്നെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ അപ്പം ഞാനത് നേരത്തെ ഫസ്റ്റ് ബേക്ക് ചെയ്ത ആ ഒരു സ്പഞ്ചും എല്ലാം 2 layers കട്ട് ചെയ്തെടുത്തു എന്നിട്ട് എല്ലാം കൂടിയിട്ട് ലെയർ ചെയ്തു നോർമലി ചെയ്യുന്ന എല്ലാ ലെയേഴ്സിലും ഒരേപോലെ തന്നെ ഫില്ലിങ്സും കാര്യങ്ങളൊക്കെ കൊടുത്തു അപ്പം ഞാനിതിവിടെ മിൽക്ക് സിറപ്പിലേക്ക് ഷുഗർ സിറപ്പിലേക്ക് കുറച്ച് വിപ്പിംഗ് ക്രീമും പിന്നെ കുറച്ച് മിൽക്ക് മെയ്ഡും ചേർത്തിട്ടാണ് ആ ഒരു സിറപ്പ് തയ്യാറാക്കിയിട്ടുള്ളത് അപ്പോൾ ഞാൻ അതെ ആ ഒരു കേക്ക് ക്രം കോട്ട് ചെയ്ത സമയത്ത് എത്രയാണ് വെയിറ്റ് എന്നാണ് ഞാൻ കാണിച്ചിരുന്നത് അപ്പോൾ കുറേ ആൾക്കാർ ചോദിക്കാറുണ്ട് കേക്ക് വെയിറ്റ് ഒന്ന് കറക്റ്റായിട്ട് കാണിക്കണം കാരണം നമ്മൾ ക്രം കോട്ടിലാണ് 2290 ഉള്ളത് അതായത് 2 kg മേലോട്ടേക്ക് ഇപ്പം തന്നെ വെയിറ്റ് ആയി നമ്മൾ അത്യാവശ്യം ഫില്ലിങ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ എന്തായാലും ഈ ഒരു സ്ക്വയർ ടൈപ്പ് കേക്ക് ആകുന്ന സമയത്ത് എന്തായാലും എക്സ്ട്രാ വെയിറ്റ് കൂടാൻ ചാൻസ് ഉണ്ട് അപ്പോൾ ഓരോ കേക്കിൻ്റെ സൈസിനനുസരിച്ചും ഡിസൈനിനനുസരിച്ചിട്ടും ആ ഒരു മോൾഡിനനുസരിച്ചിട്ടും നമുക്ക് വെയിറ്റ് കൂടാൻ ചാൻസ് കൂടുതലാണ് പിന്നെ ചില ആൾക്കാർ നല്ല ഹൈറ്റിൽ ചെയ്യണം എന്ന് പറയുന്ന സമയത്ത് നമുക്ക് എന്തായാലും ഹൈറ്റ് കൂട്ടേണ്ട ആ ഒരു രീതി വരുമ്പോൾ നമ്മളെ വെയിറ്റ് കൂടും അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കേക്കിന് വെയിറ്റ് കൂടിയതിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പോൾ എക്സ്ട്രാ വെയിറ്റ് കൂടിയതിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നത് നിങ്ങളുടെ കയ്യിൽ നിന്നും വന്ന തെറ്റല്ലേ എക്സ്ട്രാ വെയിറ്റ് കൂടിയത് അതിന് കസ്റ്റമർ എന്ത് പിഴച്ചു എന്ന് പക്ഷേ കസ്റ്റമർ പറയുന്നത് വെയിറ്റ് പ്രശ്നമല്ല നല്ല ഹൈറ്റ് തോന്നിക്കണം നല്ല വലിപ്പം തോന്നിക്കണം എന്ന് പറയുമ്പോൾ നമുക്ക് അത്യാവശ്യം ക്രീമായാലും സ്പഞ്ചിൻ്റെ വലിപ്പമായാലും കൂട്ടിയേ പറ്റുള്ളൂ അപ്പോൾ അവരുടെ താല്പര്യം അനുസരിച്ച് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് അതിൽ എക്സ്ട്രാ വെയിറ്റും എക്സ്ട്രാ കാര്യങ്ങളൊക്കെ ചേരുന്ന സമയത്ത് എക്സ്ട്രാ വെയിറ്റ് മാത്രമല്ല അതിൻ്റെ റേറ്റും ഡിഫറൻസ് വരും അപ്പോൾ ഞാൻ ക്രം കോട്ട് കാര്യങ്ങളൊക്കെ ചെയ്തു അതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് 15 ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കാം അതിനുശേഷം ചെയ്യുന്നതായിരിക്കും കൂടുതൽ ബിഗിനേഴ്സിന് നല്ലത് എന്നിട്ട് അതിനുശേഷം ഞാനിവിടെ വൈറ്റ് ക്രീം തന്നെ ഫില്ല് ചെയ്ത് ഫുള്ളായിട്ട് സ്ക്രീപ്പ് ചെയ്ത് ലെവൽ ചെയ്തെടുത്തതിന് ശേഷം സൈഡിൽ നമ്മുടെ പാലറ്റ് നൈഫിൽ തന്നെയാണ് കളേഴ്സ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത് കാരണം ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ കേക്കിന് ആ ഒരു ക്യൂട്ടായിട്ടുള്ള കളർ കിട്ടുകയും ചെയ്യും എന്ന ഓവറായിട്ടുള്ള കളർ നമ്മുടെ കേക്കിലേക്ക് ആവുകയും ചെയ്യില്ല ഇത് ഞാൻ എല്ലാ വീഡിയോസിനും പറയുന്നതുകൊണ്ട് അതുകൊണ്ട് കൂടുതൽ ഞാൻ എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ട ആവശ്യമില്ലാന്ന് എനിക്ക് തോന്നുന്നു അപ്പോൾ ഞാനിതിവിടെ ആദ്യം ലൈറ്റായിട്ടുള്ളൊരു പിങ്ക് കൊടുത്തു എന്നിട്ട് കുറച്ചും കൂടി ഒന്ന് ഡാർക്ക് വേണം തോന്നി അപ്പോൾ ഞാനിത് വീണ്ടും റോസ് പിങ്ക് അതായത് ഷെഫ് മാസ്റ്ററിൻ്റെ റോസ് പിങ്ക് ആണ് ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത് ഒരു 2-3 ഡ്രോപ്പ് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്തിട്ട് അവിടെ ഇവിടെ വലിച്ചു കൊടുത്താൽ മതി താഴെ ഞാൻ ജസ്റ്റ് ഒരു ലൈൻസ് പോലെ കൊടുത്തതിന് ശേഷം അതൊന്ന് സ്ക്രീപ്പ് ചെയ്ത് ലെവൽ ചെയ്തു പിന്നെ ഓയിൽ ബ്രഷ് വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് മുകളിലോട്ടേക്ക് ഒരു ലൈൻസ് കൊടുത്തു അപ്പോൾ അതിന് ശേഷം മുകളിൽ ഒരു എൽ ഷേപ്പിലാണ് ഒരു പിങ്ക് കളർ കൊടുക്കുന്നത് ബാക്കി സ്ക്വയർ ഷേപ്പിൽ ആ ഒരു പ്ലെയിൻ ആയിട്ടുള്ള വൈറ്റും പിന്നെ ഈ ഒരു എൽ ഷേപ്പിൽ പിങ്കും അപ്പോൾ ഈ ഒരു പിങ്കിന് പകരം നിങ്ങൾക്ക് പർപ്പിൾ അല്ലെങ്കിൽ ഡാർക്ക് റോസ് അല്ലെങ്കിൽ റെഡ് കളറ് ഗ്രീൻ കളർ ഏത് കളേഴ്സും വേണമെങ്കിൽ കൊടുക്കാം പക്ഷേ ഈ ഒരു കളറിന് ഒരു പ്രത്യേക ക്യൂട്ട്നെസ് ആണ് അപ്പോൾ അത് നിങ്ങൾക്ക് ഫുള്ളായിട്ട് ഫില്ല് ചെയ്യുന്ന സമയത്ത് ഈ ഒരു കളർ മാച്ചിങ് എത്രത്തോളം ഭംഗിയുണ്ട് എത്രത്തോളം ക്യൂട്ടായിട്ടുണ്ട് എന്ന് നിങ്ങൾ പറയാൻ മറക്കരുത് കാരണം ഇതിന് മുൻപ് ഞാൻ ഇതേ ഒരു കേക്ക് തന്നെ കുറച്ച്
കുറച്ചൊരു കളർ ഡിഫറൻസ് വരുത്തിയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു കേക്കിൻ്റെ ഫോട്ടോ കസ്റ്റമർ കണ്ടപ്പോൾ ആ ഒരു കേക്ക് തന്നെ വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് വീണ്ടും അതേ സെയിം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ഞാനിത് ഫോട്ടോസ് ഇട്ട സമയത്ത് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എൻ്റെ ഫ്രണ്ടും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് ബട്ടർ ക്രീമിലാണോ ഫ്ലവേഴ്സും ആ ഒരു ലീഫും ഡിസൈനും ചെയ്തിട്ടുള്ളതെന്ന്. കാരണം അല്ല, നമ്മൾ ആ ഒരു ക്രീമിൻ്റെ പെർഫെക്റ്റ് ആയിട്ടുള്ള ആ ഒരു ടെക്സ്ചറിൽ തന്നെ നമ്മൾ ബീറ്റ് ചെയ്ത് എടുക്കുകയാണെങ്കിൽ, അത് മാത്രമല്ല നമ്മൾ യൂസ് ചെയ്യുന്ന നോസിൽ കറക്റ്റായിട്ട് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു ബട്ടർ ഐസിങ് വെച്ച് ഡിസൈൻ ചെയ്യുന്ന ആ ഒരു പെർഫെക്ഷൻ തന്നെ നമുക്ക് ഈ ഒരു നോർമൽ ക്രീം വെച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ആ ഒരു ഡിസൈനിങ് കിട്ടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടത് ക്രീം കറക്റ്റായിട്ടുള്ള കൺസിസ്റ്റൻസി ആയിരിക്കുക. അപ്പോൾ ഞാനിതിവിടെ ഈ ഒരു നോസിൽ വെച്ചിട്ട് ലൈൻസ് കൊടുത്തിട്ടുള്ള പർപ്പിൾ കളർ ലൈൻസ് കൊടുത്തിട്ടുള്ള ലീഫ് നോസിലിൻ്റെ ആ ഒരു ഫോട്ടോ ഞാൻ ഇവിടെ സ്ക്രീനിൽ കൊടുക്കാം. പിന്നെ ഇപ്പം ഈ ഒരു ലീഫ് ഡിസൈനിങ് വരക്കുന്ന ആ ഒരു കളറെന്ന് പറയുന്നത് പിങ്കും വൈറ്റും ആണ്. വൈറ്റ് ഒരു ലൈൻസ് പോലെ മാത്രം കൊടുത്തിട്ട് ബാക്കി ഫുള്ളായിട്ട് പിങ്ക് കളറാണ് ഫില്ല് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഞാൻ യൂസ് ചെയ്തിട്ടുള്ള നോസിലെന്ന് പറയുന്നത് 100x44 ആണ്. എന്നിട്ട് ജസ്റ്റ് നമ്മൾ ലീഫിൻ്റെ ഡിസൈനിൽ ജസ്റ്റ് കർവ് ചെയ്ത് നമ്മൾ കൈ ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആ ഒരു ഷേക്ക് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ലീഫിൻ്റെ അറ്റം ഭാഗത്ത് ലൈൻസായിട്ട് വൈറ്റ് ക്രീമും ബാക്കി ഫുള്ളായിട്ട് പിങ്കും വരും. അപ്പം ഞാനിതിവിടെ മുകളിൽ ഒരു ലീഫും പിന്നെ സൈഡിൽ അപ്പുറത്തിപ്പുറത്തൊക്കെ ആയിട്ട് ചെരിച്ചും മറിച്ചൊക്കെ ഞാനൊരു ലീഫ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സൈഡിൽ ഫുള്ളായിട്ട് ലീഫ് കൊടുത്തതിന് ശേഷം ബാക്കി ആ ഒരു സെൻറ്റർ ആ കോർണർ ഷേപ്പിൽ വരുന്നിടത്ത് ആ ഒരു സെയിം ക്രീം വെച്ച് തന്നെയാണ് ഫ്ലവേഴ്സ് വരക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫ്ലവേഴ്സ് വരക്കുന്നത് കുറച്ച് ഹൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതായത് താഴെ ലീഫ് അതിൻ്റെ മുകളിൽ ഫ്ലവർ എന്നുള്ള ആ ഒരു എഫക്റ്റ് വരാനും പിന്നെ ഒരു ഹൈറ്റിൽ ഡിഫറൻസ് വരാനും വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇവിടെ ഫ്ലവേഴ്സായിട്ട് വരക്കുന്നത്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് പിങ്ക് ആകുന്ന സമയത്ത് ഒരു കറക്റ്റായിട്ടുള്ള ഒരു ഭംഗി കിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അവിടെ കുറച്ചുകൂടെ ഫില്ലാവുന്ന രീതിയിൽ കുറച്ച് ക്രീം വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്കായിട്ട് നേരത്തെ യൂസ് ചെയ്തിട്ടുള്ള പർപ്പിളാണ്, അതായത് ഷെഫ് മാസ്റ്ററിൻ്റെ പർപ്പിൾ കളറ് പ്ലെയിൻ ആയിട്ട്, അതായത് നേരത്തെ പോലെ വൈറ്റ് ഒന്നുമില്ലാതെ പ്ലെയിൻ ആയിട്ടുള്ള ആ ഒരു ഡാർക്ക് ഷേപ്പിൽ പർപ്പിളൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതുപോലെ നേരത്തെ ചെയ്തതുപോലെ തന്നെയാണ് ജസ്റ്റ് ഷേക്ക് ചെയ്ത് ആ ഒരു ലീഫ് ഡിസൈന് റൗണ്ട് ചെയ്തെടുക്കുന്ന സമയത്ത് ആ ഒരു ലീഫിൻ്റെ ഫ്ലവർ ആയി മാറും. അപ്പോൾ താഴെ ലീഫ് ഡിസൈനിങ്ങും മുകളിൽ ആ ഒരു ഫ്ലവർ ഡിസൈനിങ്ങും ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ സെൻറ്ററിൽ കുറച്ചൊരു സ്ഥലമുണ്ടാവും. അപ്പോൾ അവിടെ നമ്മൾ കുറച്ച് ഷുഗർ ബീഡ്സും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുക. ഒന്നുകിൽ ഗോൾഡൻ ഷേപ്പ് ഷുഗർ ബീഡ്സ്, അല്ലെങ്കിൽ ഡാർക്ക് ചോക്ലേറ്റോ, അല്ലെങ്കിൽ എന്താ പറയുക എന്തെങ്കിലും ക്രീമോ, എന്തെങ്കിലും ജസ്റ്റ് ഡോട്ട് ഡോട്ടായിട്ട് അതിൻ്റെ നടുക്ക് ഒരു പുങ്കുടി പോലെ ആ ഒരു ഷേപ്പ് വരുത്താൻ വേണ്ടിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇല്ലാന്നുണ്ടെങ്കിൽ കളർ മിക്സ് ചെയ്തിട്ട് ഏതെങ്കിലുമൊക്കെ കളേഴ്സ് ആ ഒരു മാച്ചിങ് ആയിട്ടുള്ള കളേഴ്സ് കൊടുക്കുക. അപ്പോൾ ഞാനിതിവിടെ കുറച്ചും കൂടെ ക്യൂട്ട്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് ആ ഒരു ഗോൾഡ് ഷുഗർ ബീഡ്സ് ഒരു മീഡിയം സൈസിലുള്ള അത് സെൻറ്ററിലായിട്ട് ഒരുപാട് ഇങ്ങനെ വാരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം അതിൻ്റെ സെൻറ്ററിൽ ആ ഒരു പൂങ്കൊടിയുടെ ആ ഒരു എഫക്റ്റ് വരാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ നേരത്തെ യൂസ് ചെയ്തിട്ട് കുറച്ച് ക്രീം കുറച്ച് പൈപ്പിംഗ് ബാഗിൽ ചെറിയൊരു ഡിപ്പ് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതേതുപോലെ ആദ്യം ഒരു ഡോട്ട് പോലെ കൊടുത്ത് ഒന്ന് വലിക്കുക. പിന്നെ ജസ്റ്റ് ഡോട്ട് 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 അങ്ങനെ 3 lines ആയിട്ട് ഡോട്ട്സും ഡിസൈൻസും കൊടുക്കുക. അപ്പോൾ ആ ഒരു പ്ലെയിൻ ആയിട്ടുള്ള സ്ഥലം ഒന്ന് കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കേക്കിൻ്റെ വേറൊരു ഡിസൈനും വേറൊരു കേക്ക് നിങ്ങൾക്ക് കാണാം. ഇന്ന് ചെയ്തിട്ടുള്ളത് 2 kgയിൽ വരുന്ന ബ്ലാക്ക് ഫോറസ്റ്റ് ആണ്. അപ്പോൾ ഇതിന് മുൻപ് ചെയ്തിട്ടുള്ളത് 1 kgയിൽ വരുന്ന കേക്കാണ്. അപ്പോൾ ഇത് ഏകദേശം ഒരു കളർ മാച്ചിങ് വരുന്നുണ്ട്. കുറച്ചൊരു ഡിഫറൻസ് കളർ മാറ്റങ്ങൾ കുറച്ചൊന്ന് ഡാർക്കും കുറച്ചൊന്ന് ലൈറ്റ് ഷേപ്പും മാറ്റിയിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഞാനിവിടെ വൈറ്റ് ഷുഗർ ബീഡ്സ് ഒരു മീഡിയം സൈസിലുള്ളത് കുറച്ചിങ്ങനെ ഇതുപോലെ വിതർത്തി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അവിടെ എന്താണോ പേര് വേണ്ടത്, പിന്നെ ബർത്ത്ഡേ സ്റ്റിക്ക് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം. ഞാനിവിടെ ഇതൊക്കെ ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഡെലിവറിക്ക് തൊട്ട് മുമ്പ് മാത്രമാണ് പേരും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ പേര് വെച്ച് കൊടുക്കുന്നതിന് മുൻപ് നമുക്ക് വെയിറ്റും കാര്യങ്ങളും നോക്കാം. 2400+ വെയിറ്റ് വരുന്നുണ്ട്. അപ്പം 2 kg ആണ് നമ്മുടെ കേക്ക് പറഞ്ഞിട്ടുള്ളത്. അത്യാവശ്യം വലിപ്പവും ഹൈറ്റും കൂട്ടുന്ന സമയത്ത് 400+ g കൂടുതലാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ കേക്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു, ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമ്മൾ നൈറ്റാണ് ഇതൊക്കെ ചെയ്യുന്നത്, 3:10. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോസിൽ കാണുന്ന സമയത്ത് മനസ്സിലാവും ഇപ്പോഴും ഞാൻ കൂടുതലും കേക്ക്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നൈറ്റിലാണ്. നൈറ്റാണ് എനിക്ക് കൂടുതൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര കംഫർട്ടായിട്ടുള്ളത്. എല്ലാ വീട്ടിലത്തെ എല്ലാ കാര്യങ്ങളും ഫുഡ് കഴിക്കലും എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ കേക്കിലേക്ക് ഇറങ്ങുക. അപ്പോൾ അതുകൊണ്ടാണ് ഒരുപാട് ലേറ്റായിട്ട് കിടക്കേണ്ടി വരുന്നത്. അപ്പോൾ ദേ ലാസ്റ്റ് രാവിലെ എണീറ്റതിന് ശേഷം നമ്മളിവിടെ
കേക്കിൻ്റെ പേരും കാര്യങ്ങളൊക്കെ ഫോണ്ടിൽ എഴുതി വെക്കുന്നുണ്ട്. അത് നൈറ്റ് ആണെങ്കിലും ഫോണ്ടിൽ എഴുതിയിട്ട് വെക്കാം. അപ്പോൾ ഡെലിവറി ടൈമിലാണ് ഞാൻ ലാസ്റ്റ് ഇത് ഇതുപോലെ ആ ഒരു ലൈൻസിന് ഡോട്ട് ഡോട്ട് കൊടുക്കുന്നത്. അപ്പോൾ നേരത്തെ യൂസ് ചെയ്തിട്ടുള്ള ആ ഒരു പർപ്പിൾ കളർ തന്നെ പൈപ്പിംഗ് ബാഗിൽ ചെറുതായിട്ട് ഡിപ്പ് കട്ട് ചെയ്തതിന് ശേഷം ഒന്ന് ഡോട്ട് ചെയ്യുക, ഒന്ന് വലിക്കുക, ഡോട്ട് ചെയ്യുക, വലിക്കുക, ആ ഒരു രീതിയിൽ. ജസ്റ്റ് ഡോട്ട് മാത്രമല്ല, ആ ഒരു ഡോട്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് വലിക്കുക, ആ ഒരു ഷേപ്പിലാണ് കൊടുക്കുന്നത്. അപ്പം മേലേലും പർപ്പിളും പിങ്ക്, താഴെയും പർപ്പിള് പിങ്ക്, ആ ഒരു എഫക്റ്റ് വരുത്താൻ വേണ്ടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു പർപ്പിൾ വന്നുകൊണ്ട് മാത്രമാണ് ആ ഒരു പിങ്കിന് ആ ഒരു കറക്റ്റായിട്ടുള്ള ഒരു ക്യൂട്ട്നെസ് വരുന്നത്. അപ്പം പ്ലെയിനായിട്ട് പിങ്ക് വരാതെ ആ ഒരു പർപ്പിളും പിങ്കും കൂടി മിക്സിങ് ചെയ്തിട്ടാണ് ഈ ഒരു ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോസ് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ഈ ക്യൂട്ടായിട്ടുള്ള കളേഴ്സ് മാച്ചിങ് ആണോ ഇഷ്ടപ്പെട്ടിനോ എന്നുള്ള കമൻസ് പറയാൻ മറക്കരുത്. ഇതുപോലെ സിമ്പിളായിട്ട് എന്ന എലിഗൻറ്റ് ലുക്കിൽ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്റ്റൈലിൽ നമുക്ക് കേക്ക് സെയിൽ ചെയ്യാം. ചില സമയത്ത് കസ്റ്റമർ നമ്മളോട് ആവശ്യപ്പെടുന്നതാണെങ്കിൽ, അതായത് എക്സ്ട്രാ ഡിസൈനും കാര്യങ്ങളും ആവശ്യപ്പെടുകയാണെങ്കിൽ നമുക്ക് എക്സ്ട്രാ ചാർജസ് കൂട്ടാം. ചില കേക്കിൽ ഞാൻ ഡിസൈനിന് എക്സ്ട്രാ ചാർജ് വാങ്ങാറില്ല. അപ്പോൾ ചില കേക്കിൽ അവർ എക്സ്ട്രാ വെയിറ്റും കാര്യങ്ങളൊക്കെ കൂട്ടാൻ പറയുന്ന സമയത്ത് എക്സ്ട്രാ വാങ്ങാറുണ്ട്. അപ്പോൾ ഇതെൻ്റെ ഇക്കാക്കാൻ്റെ ഫ്രണ്ടിന് വേണ്ടിയിട്ടുള്ള കേക്കായിരുന്നു, അവരുടെ മോൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം ഞാൻ ഡെലിവറി ടൈമിലാണ് അവൻ്റെ പേരും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുന്നത്. 13-ാമത്തെ ബർത്ത്ഡേ ആണ്. ബർത്ത്ഡേ സ്റ്റിക്കും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റിക്ക് നല്ല ക്യൂട്ടായിട്ടുള്ള ചെറിയ അത്യാവശ്യം ചെറിയൊരു ഷേപ്പിലുള്ള ടൈപ്പിലുള്ളതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോസിനായി സബ്സ്ക്രൈബ് റുഷാസ് റെസിപ്പീസ്.